നമ്മളിപ്പോൾ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തലശ്ശേരി ദം ബിരിയാണിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കുറേ സാധനങ്ങളൊക്കെ അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഏറെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു 4 കിലോ അരിക്കുള്ള ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ 4 കിലോ അരിക്ക് 4 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം ഇത് മസാലയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഒരു 2 കിലോ അടുത്തോളം സവാള, 1.25 കിലോളം സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി നമ്മളൊരു 2 വലിയ കഷ്ണമാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഇടിച്ച് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. മിക്സിക്കകത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കാണും. അതുപോലെ തന്നെ വെളുത്തുള്ളി അത്ര 2 ടേബിൾ സ്പൂൺ ഉണ്ട്. പിന്നെ ഒരു 4 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. മല്ലിയില, പുതിനയില, പച്ചമുളകാണ് ഇതിൻ്റെ എരിവ് എന്ന് പറയുന്നത്. ഇത്ര 4 കിലോ ഇറച്ചിക്ക് നമുക്ക് ഈ പച്ചമുളക് എന്ന് പറയുന്നത് അതിൻ്റെ എരിവ് മുളക് പൊടി ഒന്നും ചേർക്കത്തില്ല അതിനകത്ത്. അതുകൊണ്ട് തന്നെ ഒരു 100 എണ്ണം പറയുകയാണെങ്കിൽ 50 ഒച്ച് ഇതെന്തുവാ പച്ചമുളക് അരച്ച് വെച്ചേക്കുന്നത്, എല്ലാം അരച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്ക് ബിരിയാണി മസാലപ്പൊടി വേണം, അതിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ആദ്യം ചോറ് വേവിക്കാവേ. ചോറ് വേവിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ എടുക്കുന്നത് കൈമ റൈസാണ്, അല്ലെങ്കിൽ ജീരകശാല അരി. അത് നമ്മളിവിടെ കഴുകി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകിയിട്ട് വെച്ചേക്കുവാണ്. നമുക്കിനി ഇത് വേവിക്കാൻ വേണ്ടി നമുക്ക് വെളിയിലോട്ടാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പം വെളിയിലോട്ട് നമുക്ക് പോകാം. അതുപോലെ തന്നെ നമ്മൾ സവാള ഒരു 8 സവാള ഞാൻ ഇതുപോലെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യാനും വേണം. അതുപോലെ തന്നെ ഇത് പൊടിച്ച് നമ്മൾ ഇറച്ചിക്കകത്ത് നമ്മൾ ചേർക്കാറുണ്ട്. പിന്നെ കിസ്മിസ് അത് നമ്മൾ വറുത്തില്ല, അണ്ടിപ്പരിപ്പ് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം ഭയങ്കര മഴയാണ് ഇവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം കേട്ടോ. നമ്മളിവിടെ പാത്രം ചരുവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അരി വേവിക്കാൻ വേണ്ടി ചരുവം വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ നമുക്ക് കുറച്ച് ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് മസാല എന്ന് പറയുന്നത് ഒരു 10-12 ഏലക്കായും കുറച്ച് 1 ടേബിൾ സ്പൂൺ കുരുമുളകും, ജാതിപത്രി, പട്ട, ഗ്രാമ്പു ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രാമ്പൊക്കെ ഒരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. ജാതിപത്രിയും ഒരു ടേബിൾ സ്പൂൺ പറഞ്ഞാൽ പൊടിഞ്ഞിരിക്കുന്നതുകൊണ്ട് കേട്ടോ അത്ര എടുത്തിട്ടുണ്ട്. നമുക്കിത് അത് 2ആണ്. പിന്നെ കുറച്ച് നാരങ്ങാനീര് വേണം. അതിപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ചോറ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒഴിക്കാൻ വേണ്ടിയാണ്. പിന്നെ നെയ്യ്, നമുക്ക് ആദ്യം ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ആ മസാല ഇട്ട് കൊടുക്കാം. നെയ്യ് വെള്ളം വറ്റിയെന്ന് നോക്കട്ടെ. നെയ്യിട്ടോ, നമുക്ക് ഇതിനകത്ത് മസാല ഇട്ട് കൊടുക്കാവേ. ഈ മസാല ഒന്ന് മൂത്ത ശേഷം, ഭയങ്കര മഴയായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ മസാല ഒന്ന് മൂത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചാൽ ഒരു സവാളയും ഇച്ചിരി മല്ലിയുടെയും ഇച്ചിരി പുതിനയും ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അരി എടുത്തതുണ്ടല്ലോ, ഈ ഒരു ചരുവത്തിന് നമ്മളിപ്പോൾ അരി ഏത് പാത്രത്തിനകത്താണ് എടുക്കുന്നത് ആ ഒരു പാത്രത്തോട്ട് നമ്മൾ അളന്നെടുക്കണം. ഒരു ചരുവത്തിനകത്ത് എന്തെങ്കിലും അതിനകത്തോട്ട് അളന്നെടുത്തിട്ട് ആ പാത്രത്തിന് 1.5 പാത്രം വെള്ളമാണ്. നമ്മൾ ഈ അരി വറ്റിച്ചാണ് എടുക്കുന്നത്. നമ്മൾ പിന്നെ അരി വെന്ത് ഊറ്റിയെടുക്കുമല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഏത് പാത്രമാണ് നമ്മൾ അരി ആദ്യം അളക്കണം. അളന്നിട്ട് ആ പാത്രത്തിന് 1.5 വെള്ളമാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലത്തെ ചരുവത്തിനകത്തുള്ള ആണ് അളന്നെടുത്തത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ അരി എന്ന് പറയുന്നത് 4 കിലോ അരിയല്ലേ എടുത്തേക്കുന്നത്. അപ്പോഴത്തേക്ക് അതിന് 1.5, ഈ ചരുവത്തിന് 1.5 ഉണ്ട്. അപ്പോൾ 1.5 ആകുമ്പോൾ നമ്മൾ 2.25 വെള്ളം ഈ ചരുവത്തിന് ഒഴിക്കും കേട്ടോ. ഒരു ചരുവം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഒന്ന് വെള്ളം ഒഴിക്കാൻ പോകണം. ഈ ഒരു ചരുവത്തിന് വെള്ളമാണ് നമ്മൾ 2.25 നമ്മൾ വെള്ളം ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. 1.5 ഈ ചരുവത്തിന് 1.5 അരിയുണ്ട്. അപ്പോൾ 2.25 അരി വെള്ളം ഒഴിക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഒരു സ്വല്പം മുമ്പിട്ട് നിൽക്കണം ഇട്ടു. അപ്പോൾ അവിടെ അരി വെന്തില്ല, നമ്മൾ അരി ഇട്ടില്ല. വെള്ളം തിളയ്ക്കാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പം ചിക്കന് വേണ്ടിയുള്ള നമുക്ക് ശരിയാക്കാം. അപ്പോൾ ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പ് ഇതിനകത്തിടുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും ഞാൻ നെയ്യ് ഒഴിച്ചൊന്ന് വറുത്തെടുക്കുവാണ്. ഇപ്പോൾ ഇവിടെ കറണ്ട് പോയേക്കുവാണ്. നമ്മളിപ്പം
അത് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് കിസ്മിസും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കി കുറച്ച് നെയ്യുണ്ട്. ആ നെയ്ക്കകത്തോട്ട് കുറച്ച് എണ്ണയും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ സവാള എല്ലാം ഒന്ന് വഴറ്റി നമ്മൾ ഇത് ഇറച്ചി വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി എരിവെന്ന് പറയുന്നത് നമ്മൾ പച്ചമുളകാണ് ഞാൻ പറഞ്ഞത്. അപ്പം പച്ചമുളക് അരച്ചത്, ഇതിലൊന്ന് അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറി വരട്ടെ. ഈ പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ പച്ചമുളക് ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി സവാള ഇട്ട് കൊടുക്കാവേ. സവാള ഇത്ര വല്ല 2 കിലോളം സവാളയുണ്ട് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഈ സവാള ഇനി നല്ലതായിട്ടൊന്ന് വാടി വരണം. അതിന് ശേഷം നമ്മളിനി പൊടികളെന്ന് പറയുമ്പോൾ ഒത്തിരി പൊടികളൊന്നുമില്ല. ഈ സവാള ഒന്ന് വഴണ്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി അല്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിനി ഇതിനകത്തോടൊന്ന് ഇച്ചിരി വാടി വരാൻ താമസം എടുക്കും. ഒത്തിരി 2 കിലോയുടെ സവാള ഉണ്ടല്ലോ. നമുക്കിതിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കാം. കറണ്ട് പോയതുകൊണ്ടാണ് ഇത്രയും വെട്ടക്കുറവ് കേട്ടോ. വെളിയിൽ അരിയുടെ വെള്ളം തിളച്ചില്ല, അരി ഇട്ടില്ല നമ്മൾ. ഇപ്പം എന്നിട്ട് വെള്ളം നല്ലതായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിനി അരി ഇട്ട് കൊടുക്കാവേ. അരി എത്ര വല്ലാട്ടോ, ഇനി കുറച്ചുകൂടെ അരിയുണ്ട്. അപ്പം അരി ഇട്ടിട്ടുണ്ട് നമ്മൾ മൊത്തം. നമുക്കിനി ഇതിനകത്തോട്ട് ഇച്ചിരി നാരങ്ങ നീര്, ഈ അരി ഒന്ന് കൂടി ഇതാകാതിരിക്കാൻ വേണ്ടി, കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെക്കാം. ഇനി ഒത്തിരി വലിയ തീ കൊടുക്കണ്ട. വെള്ളം തിളച്ച ശേഷം ഒത്തിരി തീ കൊടുത്തത് പെട്ടെന്ന് വെള്ളം പറ്റി പോകും. പക്ഷേ ഇത് വെന്ത് വരത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി തീ കൊടുക്കണ്ട. ഇത് ഭയങ്കര മഴയും കാറ്റും ആയതുകൊണ്ട് ഭയങ്കര പുകയും ഒക്കെ. അപ്പം നമ്മുടെ ചോറ് കറക്റ്റായിട്ട് വെന്ത് വെള്ളം വറ്റിയിരിപ്പുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. നമ്മളിനി ഒരു മൂടി വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മുടെ ഈ പാത്രം കൊണ്ട് നമ്മൾ മൂടി വെക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടെ വെന്തിരിക്കും. ഇപ്പം കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് ഇനി ഇറച്ചിയുടെ നോക്കാം കേട്ടോ. ഇതിപ്പം വെന്തിട്ടുണ്ട്. നമ്മളിപ്പം ഇറച്ചിയുടെ അടുത്ത് ഇങ്ങോട്ട് വെള്ളോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അകത്ത് ചിലപ്പം ഇടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്, മഴ ആയതുകൊണ്ടേ. ഇപ്പം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ അകത്ത് വെച്ചിപ്പം ഗ്യാസ് വെച്ചൊന്ന് വാടിയിട്ട് വന്നിട്ടുണ്ട് ഇത് കേട്ടോ. നമുക്ക് ഇനി തന്നെ തക്കാളിക്ക് ഇടണം. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ ഗരം മസാലയും മഞ്ഞൾപ്പൊടി നമ്മളിപ്പോൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് 1 ടീസ്പൂണ്. ഇനി ഗരം മസാല ഇട്ട് കൊടുക്കണം. നമുക്കിതിനകത്തോട്ട് ഇനി സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് തക്കാളിക്ക് 4 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് തക്കാളിക്ക് 4 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കുക. ഇനി തക്കാളിക്ക് ഒന്ന് വെന്ത് ഉടഞ്ഞ ശേഷമാണ് നമ്മളിനിയും ഗരം ഇളക്കി കൊടുക്കുക. വെളിയിലായതുകൊണ്ട് കാറ്റും ഭയങ്കര ഇതായിട്ട് പോവാം. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ തക്കാളിക്ക് ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഗരം മസാല ഇടാവേ. ഗരം മസാല ഇപ്പം ഞാൻ പറഞ്ഞത് 4 കിലോ ചിക്കനല്ലേ വെക്കുന്നത്. അപ്പോഴത്തേക്ക് ഒരു 8 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 8 ടീസ്പൂൺ കേട്ടോ. അത് അളന്ന് വെച്ചേക്കുന്നതാണ്. 8 ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. നമ്മൾ ഗരം മസാല ഇട്ടിട്ടുണ്ട് 8 ടീസ്പൂൺ കേട്ടോ, 4 കിലോ ചിക്കൻ. അപ്പം ഇത് ബിരിയാണി മസാലയാണ്. അത് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ബിരിയാണി പ്രത്യേകം വാങ്ങിച്ചതാണ് ബിരിയാണി മസാല. ഇനി നമുക്കിതിനകത്തോട്ട് 1 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാവേ. കട്ട തൈര്, നമ്മളിതിപ്പോൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, പിന്നെ കുറച്ച് മല്ലിയില, ഇച്ചിരി പുതിനയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് പുതിനയില, ഇച്ചിരി മല്ലിയില, 1 പിടി വെച്ചിട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ചിക്കൻ കഴുകി വെച്ചേക്കുന്നത് 4 കിലോ ചിക്കൻ കഴുകി വെച്ചേക്കുന്നതാണ്. വൃത്തിയാക്കി നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ.
നമ്മൾ ഇതിനായിട്ട് ഈ ബിരിയാണിക്ക് വേണ്ടിയുള്ള പീസായിട്ട് കണ്ടിച്ചെടുത്ത ഇത് ഇറച്ചിയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പം ചിക്കൻ നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇളക്കി ഇതിന് വേകണം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിനകത്ത് കിടന്നങ്ങ് വെന്തോളും. ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. നല്ലൊരു വെള്ള കളറായി വരണം ചിക്കൻ, അപ്പോഴത്തേക്ക് വെന്ത് വരും. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കണേ, ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കി കറക്റ്റാക്കി എടുക്കണം. നമ്മൾ തൈരും നാരങ്ങാനീരും ഒക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും ഇത്. ഇപ്പം ചിക്കനിന്ന് വേകാനായിട്ട് കുറച്ച് സമയം പിടിക്കും, ഒരു 10-20 മിനിറ്റ് കേട്ടോ. അന്നേരത്തേക്കൊന്ന് വെന്ത് വരും. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, സവാള ബിസ്ത എന്നാണ് ഇന്ന് പറയുന്നത്. ആ സാധനം നമ്മളിതിനകത്ത് ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കും. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് വെന്ത് വരട്ടെ, നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഭയങ്കര മഴയായിരുന്നു, ഇപ്പോൾ ഇതൊന്ന് തോന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഒരു വെള്ള കളറായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ നമ്മൾ അടിച്ച് വെച്ച് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇതിനകത്ത് നമ്മുടെ സവാള വറുത്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കും. ഇങ്ങനെ ബിസ്ത എന്നാണ് പറയുന്നത്, ഇതിനിടുമ്പോൾ ഒരു ഫ്ലേവർ അതിന് കേട്ടോ. ഇതന്നെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് ഇനി ഒരു 10 മിനിറ്റും കൂടെ ഒന്ന് വേവിക്കണത്. അപ്പോൾ വെള്ളം ഉണ്ടല്ലോ ഇതുണ്ടോ, നമ്മൾ ചിക്കനകത്തുനിന്ന് ഇറങ്ങിയ വെള്ളമാണ് ഇത് കേട്ടോ. നമ്മൾ ഒഴിച്ചൊന്നുമില്ല വെള്ളം. ബിസ്തായി വിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് പിന്നെ ഒന്ന് മൂടി വെച്ചൊന്ന് ചുടൊന്ന് 10 മിനിറ്റ് വേവിക്കണം. അപ്പം നമ്മുടെ തലശ്ശേരി ചിക്കൻ ദം ബിരിയാണിക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ദം ഇടാൻ വേണ്ടി പോവുകയാണേ. നമ്മുടെ അരി വെന്തിട്ടുണ്ട്, ചിക്കൻ നമ്മളിപ്പോൾ എടുത്തുകൊണ്ട് വരും, ചിക്കനും വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ദം ഇടാം. അപ്പം ഒരു വലിയൊരു ചരുവത്തിലോട്ട് നമ്മൾ ഇച്ചിരി നെയ്യ് തേച്ച് കൊടുത്തേക്കുവാണ്. ഇതിനകത്തോട്ട് നമ്മൾ ആദ്യം ചിക്കൻ ഇട്ട് കൊടുക്കും, മൊത്തം ചിക്കൻ ഇട്ട് കൊടുക്കും. അതിന് ശേഷം നമ്മൾ അരി ഇടും, അരിയുടെ ചോറിട്ട് കൊടുക്കും, പകുതി ചോറിടും. പിന്നെ നമ്മുടെ കിസ്മിസ് അണ്ടിപ്പരിപ്പ് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. പിന്നെ വീണ്ടും ചോറിടും. അപ്പം നമുക്ക് ആ ചിക്കൻ കൊണ്ട് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ചിക്കൻ നമ്മൾ ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ചോറ് ഇട്ട് കൊടുക്കുക. ഈ വെന്ത പകുതി ചോറ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പം വലിയൊരു ചരുവാണ്, നമ്മൾ ചോറ് വെച്ചതിനെക്കാട്ടി ഇച്ചിരി വലിയൊരു ചരുവാണ്. നല്ലതായിട്ട് മൂടിയുള്ളത് കൊണ്ട് ഈ പാത്രം നമ്മൾ എടുത്തതാണ്. നമ്മൾ ചോറ് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടും കുറച്ച് നെയ്യ് ഇങ്ങനെ ഇതിപ്പോൾ ഇച്ചിരി കട്ട പിടിച്ച പോലെ ഇരിക്കുന്നതാണ്. അപ്പം ആവി കയറുമ്പോഴത്തേക്ക് ആയിക്കോളും. കുറച്ചിങ്ങനെ സൈഡിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിച്ചിരി ഞാനിപ്പോൾ റോസ് വാട്ടറിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി കലക്കി ഇച്ചിരി കളർ കിട്ടാൻ വേണ്ടി, വെള്ളച്ചോറല്ലേ അപ്പം ഒന്ന് ബിരിയാണി ആകുമ്പോൾ ഇച്ചിരി കളർ വ്യത്യാസം വരുന്നു. അപ്പം നമുക്ക് ഇച്ചിരി ഒന്നിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പകുതി ഇനി മറ്റേ ചോറിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സവാള നമ്മൾ എടുത്തിട്ടില്ല, അതുകൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ബിരിയാണി മസാല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആ മസാല ആദ്യപ്പം ഒരു 1/4 ടീസ്പൂണും കൂടെ നമുക്കിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പുതിനയില, മല്ലിയില. ഇനി വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ചോറ് വിട്ട് മിക്സ് ചെയ്തിട്ട് മേളിലോട്ട് ബാക്കി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ബാക്കി ചോറോടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കി ഇച്ചിരി മഞ്ഞ കലക്കി ഉണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടി അതൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പുതിനയില, നമ്മൾ നേരത്തെ ഇട്ട എല്ലാ സാധനങ്ങളും വീണ്ടും ഇട്ട് കൊടുക്കുക. സവാള, അണ്ടിപ്പരിപ്പ്, കുറച്ച് നെയ്യും കൂടെ നമുക്ക് മുകളിലോട്ട് തൂക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി മസാല ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് സ്വല്പം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി ദം ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ അടപ്പ് കൊണ്ട് നമ്മൾ മൂടി വെച്ചിനി
നമ്മൾ ഇറച്ചിയൊക്കെ വെച്ച് അടുപ്പിലോട്ട് വെക്കാൻ പോവാണ്. അപ്പം നമ്മൾ ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിൽ കുറച്ച് കനൽ വാരിയിട്ടിട്ടുണ്ട്. പിന്നെ അടിഭാഗത്ത് തീ വലിയ തീയില്ല, ചെറു തീയിലിങ്ങനെ തീയായിട്ടില്ല, അതിൻ്റെ കനലായിട്ടും ഉണ്ടോ ഇങ്ങനെ കൊടുത്തേക്കുവാണ്. പിന്നെ ചെറു തീയിലിങ്ങനെ ഇരുന്നത് ആവിക്ക് അതൊന്നുകൂടെ ഒന്ന് വേകും. പിന്നെ ഇത് പൊട്ടിക്കുമ്പോൾ ഞങ്ങളെ കാണിക്കാം കേട്ടോ. നമുക്കിത് നമ്മുടെ ബിരിയാണി പൊട്ടിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ ബിരിയാണി നല്ലതായിട്ട് തയ്യാറായിരിക്കുന്നുണ്ട്. നമുക്കിനി സൈഡിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. നമ്മൾ ഇതുകൊണ്ട് കുറച്ച് ചോറിന് എടുത്തിട്ട് ഇനി അതിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ കണ്ടല്ലോ, ഏറ്റവും അടിയിലാണ് നമ്മൾ ചിക്കൻ വിട്ടേക്കുന്നത്. അപ്പം കുറച്ച് ചോറ് എടുക്കുക, പിന്നെ മസാല വേറെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളുടെ മസാല എടുക്കുവാണ്, മസാല ഒരു സൈഡിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ വേണ്ട ചോറും നമ്മുടെ മസാലയും സൈഡ് വെച്ചിട്ടുണ്ട്. നമുക്കിത് വേണം. അപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തലശ്ശേരി ദം ബിരിയാണി, തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി കേട്ടോ. പിന്നെ മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബായ്.